apa macam hari ini yang barunya dominar orang tu, tapi ni ya udah. Halo guys, selamat datang di video review lagi. So kalau macam mana, selamat datang juga. Apa ini nanti video yang tentu saja Dominar 400 detail review ane. Ente back kiri kena Dominar 400 ane. Ente friend ada ane. Second one dia ane guys. Apa ini nanti detail review. Ada poli inspection garing lagi. Kita ini nanti video. Guys, saya mandi justru nak garis cera. Guys, Dominar ane orang yang bateri awalnya fan base. Ada poli nalar ini dili. Engkau cruising garing lagi kolor mandi ane. Guys, apa nama kita ini semua paket ini noki kala ini review, ada pula ini speedun garing kalo semua nama kita nokam, ada kiri kita ini video, nama kita dalam video lalu poa. Apa macam hari ini yang berani Dominar 400, apa ini friendly orang guys, ada pula nalar ini look garing kalo kolor mandi ane guys, mandi lalu look ane boh, orang reksi lagi, orang dark look ane. Apa nama kita dalam friendly lalu orang, friendly nokam kita lalu visor garing kalo mandi tuan, ada pula nalar ini useful lana, ada pula nalar ini look garing kalo terana ada main kata boh, just ada pula ini taruh tu bomba. Lighting ada kalau kita ni just on lagi kan cerah. Ini vandu starti dale full langga tu. Ada dale nama kita DJ light vandu starti mana okam. Ada pula front load bomba USD fork garing kalau mandi tu. Ati awasan nalar ini lor suspension garing kalau ni dale mandi tu lah. Ati awasan kita off road aye lim. Ada pula off road garing kalau USM panjang rapatan. Ground clearance kan okia balare korban. Nuceru tiada mm ground clearance garing kalau. Ada ati awasan engan nama off road garing kalau punya adi tatan nalar chance good olehan. Ada pula USD fork garing kalau pernah nuceru tiada mm disk kan. Ada pula disk Kerangkangan orang kan orang ini bah, atau macam nalar ini dili, engan friend bracket kerangkangan orang ini atau macam nalar ini dili biting kerangkangan kita. Nampal, evada pergi jalan, awalnya nampak engan mandi ni, kima dia pola, abis kerangkangan orang ini dual channel. Atau macam nampak nalar ini dili engan bracket kerangkangan lalai dominar lah. Atau macam nalar ini dili nampak bracket kerangkangan kita cerita nartam macam. Ada orang beli kerangkangan guys, nampak engan nampal atau macam ini mandi nalar ini dili topan kerangkangan kita kerjanya mandi. Atau macam nampal kiri paya polim, nampak engan bracket kerangkangan kita paket nartam macam nalar ini dili lana ini dia bracket kerangkangan kita dominar. Jadi tu, latihan macam nama kita dengan, nalar ada conference itu dengan, si one day outing mana, urut reksi lah tu conference yang garing lah. Kita dalam dalam, kita detail itu akan nongkam. Jadi apa lah, latihan macam nalar ini tu lah, alloying garing lah kan, mandi tu lah, alloying akan nalar ini tu, dengan build quality orang jadi tu jingin. Nada apa lah, front lah tu, tyre garing akan nongki nongki akan nuti pat, edward, padine padine rana. Latihan macam nama kita nalar ini tu dengan, ada urut nalar ini tu resong garing lah kan, guys, mandi kanan mana dengan mandi sila, oleh mandi tu look kekan yang rana. Apam, ini kekan guys, ini front lah tu lah, bisnes yang garing lah. Ati awak semua nalar di luar suspension garing lagi, kan friendly mandi tola friend, orang reksi lagi. Saya pula engine dia fakat tu kapam. Ati awak semua, engan kudur engine, anu anu tu sisi lah, engine garing lagi, kan mandi tola. Ati pula liquid cold engine garing lagi, kan mandi tola. Ati pula engine power di dulu, engan poli kiam macam tu, di dulu lola, orang engine garing lagi, kan mandi tola. Ati pula munutu 9.4 BHP power le, ennah itu nur RPM lana guys, inca torque, ati pula engan power garing lagi produce, kan, nama kita nalar di dulu, engan cruise itu kiam macam tu, di dulu lana, ini engine garing lagi, kan, nama engan itu engan street itu bercinta, nanti awalnya nama kita engan cruising, ini one dia cruising yang orangnya orang reksi lagi, nalar ini dulu nama kita topan juga, ada pola nalar ini dulu engan, orang poli kiam betul nalar ini dulu lana guys, ini one dia design jadi bercinta, ada dengan kekahan betul manusia, ada kena guys, entah nama kita meter na faham tu otot boi, macam mana, ada pola sedut tu barang orang dua meter na garing lagi, ada nama kita noki kalah, justru nak key on je, macam trakom meter na garing lagi, baru nanti awalnya nama kita engan useful light dulu meter na garing lagi, ada pola secondary meter na garing lagi, guys, awalnya ini ada ringan time, ada pola kilometer, ada pola gear indication garing lagi, nama kita ati awalnya engan, saya baru ni lagi sih, mana cruising ini, cruising je iumba, nama kita ati awalnya useful lah, nama kita meter lekari lekang kita nakkan, payahnya padan, aduh ni, nama kita second meter lekari lekang kita ni tuan, ati awalnya nama kita, ada gear lah, nama kita kerakun, nama kita grid light lekari lekang karya, macam ada pola handle lekari lekang kita nakkan, ati awalnya nama kita engan lagi, nalar ini dili, build quality orang cehi dojing, engan ada pola, korcung orang upsize je tuan, upsize tu orang mah stock kan lagi sih le, mateng orang tu lah, korcung orang upsize je, nama kita korcung orang cruising ya, macam ni dili lahan, ini design lekari lekang, ada pola tank lekari lekang kita pernah, ati awalnya nalar ini dili, muscle, engan apa, engan apa, ni dili beam Kami gunjung tu mana kita, kami parang ini. Sari di lola, ingat, pengen ramuan orang kering lagi. Nada ke, adak ke ni bandir eh, tiung gurun le, lukun kering laga kurun sambom. Adik pola, guys, ati awasan nalar di lola tangan kering lagi. Nada, pada 3 liter capacity lola tangan kering lagi. Nada, ati awasan kami touring, guys, ini bandir touring ni, adik pola topan. Ini dua kali tu ni bandir orang poli ane, guys. Apa touring kering laga, kami ati awasan nalar di lola pawa macam orang di lola pada 3 liter kering laga capacity. Ati awasan kami ingat tour IT, long trip pun kering laga pawa, kami nalar di lola useful. Adik pola ini mai. Jadi jengkaring orang orang berani bawa, atau sih muppa atau muppa tanjir maksimum, aina mana lekit orang berani, aduh, nama orang yang guys bandil pohon aja di lirikim, aduh boleh kan guys, aduh boleh seating kering orang berani bawa, double seating kering orang, kena, atau sih, aduh, nalar di lirik quality aja lah seating kering orang, aduh boleh toilet dia kan, atau sih, stokan guys, itu katte itu tuh nula, katte, bawa ina katte, korang semua lukun kering orang, kaya orang
ഡെലിറ്റ് ഏരിയയാണ് അതേപോലെ ഗൈസ് അതേപോലെ ഇന്ന് സിടിഐക്ക് നോക്കുമ്പോൾ 800 mm ആണ് സിടിഐക്കും കാര്യങ്ങളൊക്കെ ഉള്ളത് അത്യാവശ്യം നല്ല രീതിയിൽ നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള സീറ്റും കാര്യങ്ങളൊക്കെയാണ് അതേപോലെ പില്ലിയൻസിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കംഫർട്ടായിട്ട് ലോങ് ട്രിപ്പും കാര്യങ്ങളൊക്കെ പോകാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സീറ്റും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇതിൽ വന്നിട്ടുള്ളത് മാറി അതേപോലെ തന്നെ ബാക്ക് സസ്പെൻഷനും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ മോണോഷോക്ക് സസ്പെൻഷനൊക്കെയാണ് പറഞ്ഞത് അത്യാവശ്യം നമുക്ക് നല്ല രീതിയിൽ ഇങ്ങനെ നമുക്ക് സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് അത്രയ്ക്കും കംഫർട്ടും കാര്യങ്ങളൊക്കെ തരുന്നൊരു സസ്പെൻഷനും കാര്യങ്ങളും അതേപോലെ എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നമുക്ക് ഇങ്ങനെ ലൗഡും അല്ല അതേപോലെ ഇങ്ങനെ അത്യാവശ്യം ലൗഡും ആണ് അതേപോലെ ലൗഡ് കുറവാണ് അങ്ങനത്തെ ഒരു എക്സോസ്റ്റ് ആണ് ജസ്റ്റ് ഞാൻ ഒന്ന് സൗണ്ട് കാണിപ്പിച്ചു തരാം വേറെ ഒന്നുമില്ല ഗൈസ് നമുക്ക് ജസ്റ്റ് ഒന്ന് വണ്ടി ഓൺ ചെയ്യുക ജസ്റ്റ് എക്സോസ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൗഡാണ് എക്സോസ്റ്റ് ഒക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ബാസി സൗണ്ടും കാര്യങ്ങളൊക്കെ തരണയാണ് അത്യാവശ്യം നമ്മളെ കട്ട് ഓഫിലും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ഇങ്ങനെ സൗണ്ടും കാര്യങ്ങളൊക്കെ വെളിയിലൂടെ നല്ല രീതിയിൽ പ്രൊഡ്യൂസ് ആവുന്ന രീതിയിലാണ് എക്സോസ്റ്റും കാര്യങ്ങളൊക്കെ ഈസ് അതൊക്കെയാണ് ഈ ഡൊമിനാർ 400 വിശേഷങ്ങൾ ഇതിൻ്റെ സ്പെക്സും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു അത്യാവശ്യം നല്ല രീതിയിൽ ടൂറിംഗ് ബേസ് ആയാലും അതേപോലെ ഓഫ് റോഡ് ബേസ് ആയാലും നല്ല രീതിയിൽ കൊണ്ടുനടക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ് അതൊക്കെയാണ് ഗൈസ് ഇതിൻ്റെ വിശേഷങ്ങൾ അപ്പോൾ ഇനി എന്തായാലും നമുക്ക് റൈഡിങ്ങിലോട്ട് പോകാം റൈഡിങ്ങിലോട്ട് പോയിട്ട് വിശദമായിട്ട് ഇതിൻ്റെ സ്പീഡും അതേപോലെ ഇതിൻ്റെ കംഫർട്ടും കാര്യങ്ങളെല്ലാം നമുക്ക് നോക്കി പറയാം നമുക്ക് എന്തായാലും റൈഡിലോട്ട് പോകാം നമുക്ക് എന്തായാലും വണ്ടിയിലോട്ട് കയറാം വണ്ടിയുടെ വെയിറ്റും കാര്യങ്ങളൊക്കെ പറയുമ്പോൾ 157 kg ആണ് അത്യാവശ്യം നമുക്ക് വെയിറ്റും കാര്യങ്ങളും ഉള്ളൊരു വണ്ടിയാണ് ജസ്റ്റ് വണ്ടി കയറുക വണ്ടി അത്യാവശ്യം നീറ്റ് കണ്ടീഷനാണ് വണ്ടി ഇങ്ങനെ 400 പവർ കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് അതേപോലെ ഗൈസ് നമുക്ക് ഇങ്ങനെ ടോപ്പൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റുന്ന റോഡല്ല ജസ്റ്റ് നമുക്കിതിൻ്റെ പവറും അതേപോലെ ടോപ്പൻ എന്ന് പറയുന്നത് ജസ്റ്റ് നമുക്ക് എന്തായാലും പവറും കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് നോക്കാമെന്നേ പറയുന്നുള്ളൂ എന്താ നമുക്ക് അങ്ങോട്ട് പോയിട്ട് അത് വിശദമായിട്ട് നോക്കാം ഗൈസ് വണ്ടി നല്ല കംഫർട്ടാണ് അതേപോലെ കോർണറും കാര്യങ്ങളൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത് വണ്ടി നൈസ് മൂഡാണ് ഗൈസ് ആ വണ്ടി ഓടിച്ചാൽ അതിൻ്റെ ഫീലും കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവുള്ളൂ അത്യാവശ്യം ഇങ്ങനെ അത്യാവശ്യം നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളൊരു വണ്ടിയാണ് പക്ഷെ വണ്ടി നമുക്ക് ഓടിക്കുമ്പോൾ ആ വെയിറ്റും കാര്യങ്ങളൊന്നും നമുക്ക് ഫീലാവില്ല ഗൈസ് അതേപോലെ ബ്രേക്കിംഗ് കാര്യങ്ങൾ പറയുമ്പോൾ അത്യാവശ്യം നല്ല പൊളിയാണ് നല്ല രീതിയിൽ നമുക്ക് ഇങ്ങനെ ബ്രേക്കിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞില്ല നല്ല ബൈറ്റാണ് ഫ്രണ്ട് ബ്രേക്ക് എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ബൈറ്റും കാര്യങ്ങളൊക്കെയാണ് അതുകൊണ്ട് നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ പൊളിക്കാൻ പറ്റുന്ന ഇങ്ങനെ വണ്ടിയാണ് ഗൈസ് ഇത് ഗൈസ് അതേപോലെ ഇവിടെ നല്ല രീതിയിൽ വളവും കാര്യങ്ങളൊക്കെ ഉണ്ട് അത്യാവശ്യം നമുക്ക് ടോപ്പൻ്റെ കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല ഗൈസ് നമുക്ക് തിരിക്കാം എന്നിട്ട് അങ്ങോട്ട് നമുക്ക് നോക്കി നോക്കാം അത്യാവശ്യം നല്ല വളവും കാര്യങ്ങളൊക്കെ ഉള്ള റോഡാണ്
വണ്ടിയുടെ പവർ ഉണ്ടല്ലോ ഗൈസ്, നല്ലൊരു പൊളിയായിട്ടുള്ള വണ്ടിയാണ് ഗൈസ് ഡൊമിനാർ 400. ഗൈസ് വണ്ടി നമുക്ക് നല്ല രീതിയിൽ ടോപ്പൻ്റെയും കാര്യങ്ങളൊക്കെ അടിക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. ഗൈസ് വണ്ടിയുടെ പവർ ഉണ്ടല്ലോ ഗൈസ്, അത്യാവശ്യം നല്ല രീതിയിൽ പൊളിക്കാൻ പറ്റുന്ന രീതിയിലാണ് അത് ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞാൻ പറഞ്ഞോളൂ ഗൈസ്, ഇതിൽ കൂടുതൽ പൊളിക്കാൻ പറ്റില്ല. അങ്ങനത്തെ റോഡും കാര്യങ്ങളൊക്കെയാണ് ഗൈസ് ഇവിടെ. ഗൈസിന്റെ ബ്രാക്കിങ് ഒരു രക്ഷയല്ല ഗൈസ്, ബ്രാക്കിംഗ് എന്ന് പറയുമ്പോൾ അന്യായമാണ് ഗൈസ് ഇതിന്റെ ബ്രാക്കിംഗ് കാര്യങ്ങളൊക്കെ. ഗൈസ് കണ്ടല്ലോ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ 100-ന് മേളിൽ നമുക്ക് ഈ വണ്ടി കയറിയിട്ടുണ്ട്. പക്ഷേ ബ്രാക്കിംഗ് കാര്യങ്ങളൊക്കെ നമ്മൾ പക്കിയാണ് ഗൈസ്, നമ്മൾ എവിടെ പിടിക്കുന്നോ അവിടെ നമുക്ക് വണ്ടി നിർത്താൻ പറ്റും. നമ്മൾ എവിടെ വിചാരിക്കുമോ അവിടെ നമുക്ക് വണ്ടി കിടിലായിട്ട് നിർത്താൻ പറ്റും. ഗൈസ് അത്യാവശ്യം നല്ലൊരു രീതിയിലാണ് ഈ വണ്ടി ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ് എന്ത് എഞ്ചിനും കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആ രീതിയിലാണ് ഗൈസ് സ്ട്രീറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നത്. അത്യാവശ്യം ഞാൻ പറഞ്ഞ പോലെ നല്ല രീതിയിൽ പൊളിക്കാനും പറ്റുന്ന രീതിയിലാണ് ഈ വണ്ടി ഡിസൈനും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം നല്ലൊരു ഫീച്ചറാണ് ഗൈസ് ഈ സെഗ്മെന്റിൽ തന്നെ. അത്യാവശ്യം പവർഫുൾ ആയിട്ടുള്ള വണ്ടിയും കാര്യങ്ങളൊക്കെയാണ് 390 അതേപോലെ ഡൊമിനാർ 400. അത്യാവശ്യം നമുക്ക് എങ്ങനെ പൊളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഗൈസ് ഈ രണ്ട് വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിന്റെ കൂടെ നിൽക്കുന്ന ഒരു വണ്ടിയാണ് ഗൈസ്. ഇതിന്റെ പ്രൈസും കാര്യങ്ങളും എന്നൊക്കെ പറയുമ്പോൾ 260 ഗൈസ് പറഞ്ഞാൽ അത്യാവശ്യം ഓവർ പ്രൈസും കാര്യങ്ങളൊന്നും അല്ല. എങ്ങനെ ഈ സെഗ്മെന്റിൽ തന്നെ അത്യാവശ്യം ഇത്രയും പ്രൈസിന് നല്ല രീതിയിൽ പൊളിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഗൈസ് വണ്ടി ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എങ്ങനെ വിഷമം തോന്നില്ല. ഇത്രയും പൈസ കൊടുത്തൊരു വണ്ടി എടുക്കുമ്പോൾ നമുക്ക് വർത്താണ് ഗൈസ് ഈ വണ്ടി എടുക്കണേ. അതേപോലെ ഇപ്പോഴത്തെ മോഡലും കാര്യങ്ങളും അത്യാവശ്യം കുറച്ചും കൂടെ ടോർക്കും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. അത് നല്ല രീതിയിൽ എങ്ങനെ പവറും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ നമുക്ക് കൂട്ടാൻ പറ്റുന്ന രീതിയിലാണ്. അപ്പോൾ ഗൈസ് എന്തായാലും നമുക്ക് രാത്രിയാവാൻ ടൈമായി. നമുക്ക് എന്തായാലും വണ്ടി തിരിച്ച് ചെറിയൊരു പൊളിയും പൊളിച്ച് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ഗൈസ് വണ്ടി തിരിക്കാനൊക്കെ ചെറിയൊരു പാടാണ് ഗൈസ്. ഞാൻ പറഞ്ഞിട്ടില്ല ഗൈസ് അതേപോലെ നല്ല വെയിറ്റും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് വണ്ടി തിരിക്കാനും കാര്യങ്ങളൊക്കെ കുറച്ച് പാടാണ്. അത്യാവശ്യം നമ്മളിങ്ങനെ വണ്ടി ഓടിച്ച് നമുക്ക് വണ്ടി സെറ്റാണെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ വണ്ടി കാര്യങ്ങളൊക്കെ തിരിക്കാൻ പറ്റും. ഗൈസ് വണ്ടി എൻ്റെ കിട്ടിയിട്ട് കുറച്ച് നേരമായേ ഉള്ളൂ, അതുകൊണ്ട് ഈ വണ്ടിയായിട്ട് മിങ്കിളാവാൻ കുറച്ച് പാടാണ്. പക്ഷെ മിങ്കിളായി കഴിഞ്ഞാൽ ഗൈസ് ഈ വണ്ടി നമ്മളെ കൊണ്ട് പറപ്പിക്കും. ഗൈസ് അതേപോലെ ബിസിനസ്സിനും കാര്യങ്ങളൊക്കെ ഈ വണ്ടി ഭയങ്കര പാടാണ്. ഞാൻ കാണിച്ചു തരാം ഗൈസ് വണ്ടിയുടെ പവർ എന്ന് പറയുമ്പോൾ. വണ്ടിയുടെ പവർ ഉണ്ടല്ലോ ഗൈസ്, ബാക്കിങ് കാര്യങ്ങളൊക്കെ പക്കിയാണ്. നമുക്ക് വണ്ടി എത്ര പൊളിച്ചാൽ പോലും നമുക്ക് വണ്ടി എങ്ങനെ നമുക്ക് നിർത്താൻ പറ്റുന്ന രീതിയിലാണ് ഈ ബ്രാക്കിങ്ങും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഗൈസ് എന്തായാലും നമുക്ക് എടുത്ത സ്ഥലത്ത് തന്നെ തിരിച്ചു പോവാം, എന്നിട്ട് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇറങ്ങിയിട്ട് സംസാരിക്കാം. അച്ഛന്മാരെ എന്തായാലും നമുക്ക് ഇറങ്ങിയിട്ട് സംസാരിക്കാം.
അപ്പോൾ മച്ചാമാരെ നിങ്ങളെ കണ്ടല്ലോ ഗൈസ്, അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വണ്ടിയും കാര്യങ്ങളൊക്കെ പൊളിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അത്യാവശ്യം വണ്ടിയും കാര്യങ്ങൾ ഹീറ്റ് ആയിട്ടുണ്ട്. അതേപോലെ പെട്ടെന്ന് അത് കൂളും കാര്യങ്ങളൊക്കെ ആവും. ഗൈസ് വണ്ടി നല്ല പവർഫുള്ളാണ്, നിങ്ങൾ കണ്ടല്ലോ. നല്ല രീതിയിൽ ടോപ്പ് എൻഡും കാര്യങ്ങളൊക്കെ അടിക്കാൻ പോകുന്ന ഒരു വണ്ടിയാണ് ഗൈസ്. ഈ റോഡിൽ നമുക്ക് ടോപ്പ് എൻഡും കാര്യങ്ങളൊന്നും നോക്കാൻ പറ്റില്ല. അത്യാവശ്യം കണ്ടല്ലോ ഗൈസ് വണ്ടിയുടെ പവർ ഉണ്ടല്ലോ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാൻ സമയമായി ഗൈസ്. അപ്പം അതേപോലെ നമ്മൾ 1K സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളൊക്കെ യൂട്യൂബിൽ ആയിട്ടുണ്ട്. നിങ്ങളുണ്ടെങ്കിൽ നമുക്ക് അതേപോലെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇട്ട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ പറ്റുള്ളൂ. അപ്പോൾ ഈ വീഡിയോയും കൂടെ നിങ്ങൾ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക ഗൈസ്. അടുത്ത് നമ്മൾ 2K ആയാലും 5K ആയാലും നിങ്ങൾ വിചാരിച്ചാലേ പറ്റുള്ളൂ. അടുത്തൊരു കിഡ്ല വീഡിയോ ആയിട്ട് പറഞ്ഞിരിക്കും. ബൈ ദ ബൈ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ എന്തെങ്കിലും വയ്ക്കുക ഗൈസ്. അടുത്തൊരു കിഡ്ല വീഡിയോ ആയിട്ടും കാണുമായിരിക്കും. ബൈ ദ ബൈ.